ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഇത് ഹുണ്ടായുടെ സാൻഡ്രോ ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് നല്ല സൗണ്ടാണ്, കട്ട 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 കട്ടാ എന്നുള്ള സൗണ്ടും അതുപോലെ തന്നെ ഭയങ്കര മൂളിച്ചയാണ്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലോട്ട് പോകാം. ഞാനിപ്പോൾ ഓൾറെഡി നമ്മൾ പൊക്കി കുറ്റി വെച്ചിട്ടുണ്ട്. ഈ സൈഡിൽ നിന്നാണ് ഭയങ്കര സൗണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഡിസ്കൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വീല് നമ്മൾ ഷേക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഷേക്ക് കണ്ടോ, അതായത് ഫുള്ളായിട്ട് കിടന്ന് ഷേക്ക് ചെയ്യണം. അതായത് ബെയറിങ് പോയിട്ട് ഫുള്ളായിട്ട് കിടന്ന് ഷേക്ക് ചെയ്യണം. ഇത്രയും ഷേക്കാണ് ഈ വീലിനുള്ളത്. അപ്പോൾ വണ്ടി ഓടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരു ചെറിയ ഒരു ഷേക്കൊക്കെ ഉണ്ടെങ്കിൽ വർക്ക്ഷോപ്പിൽ കാണിക്കുക, അല്ലാതെ എന്താണെന്ന് നോക്കുക. ഇത്രയൊക്കെ ഷേക്കായിട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ വീലെങ്ങാണം കട്ടായി ഊരിപ്പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് ഈ വീല് ജാം ആവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇത്ര ഇളകി കിടക്കുമ്പോൾ ഈ ബ്രേക്ക് ഡിസ്ക് കണ്ടോ, ബ്രേക്ക് ഡിസ്ക് ഇളകി കിടന്നിട്ട് സൈഡിൽ ഉരഞ്ഞിട്ടാണ് ഈ ബ്രേക്ക് ഡിസ്ക് ഇങ്ങനെ ഒരഞ്ഞു പോയത്. ഓക്കെ, ബ്രേക്ക് ഡിസ്ക് എന്ത് ചെയ്യും, വീല് ഇളകുന്ന സമയത്ത് ഡിസ്ക് ഉൾപ്പെടെയാണ് ഇളകുന്നത്. പക്ഷേങ്കിൽ കാലിപ്പർ അവിടെ സ്റ്റേ ആയിട്ടിരിക്കും, ഇതിൻ്റെ സൈഡിൽ വന്ന് ഒരയും. അങ്ങനെ ബ്രേക്ക് ജാമായി പോയി കഴിഞ്ഞാൽ ഈ വീല് സഡൻലി ഓട്ടത്തിൽ നിൽക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ ഭയങ്കര ഡേഞ്ചർ കണ്ടീഷനാണ്. അപ്പോൾ ചെറിയൊരു ഇളക്കം മതി. ഇത് കുറേ കാലങ്ങളായിട്ട് ഈ ഇളക്കം ഉണ്ടായിരുന്നതാണ്. ഇത്രേ ഇളക്കമാണ് ഇത് ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ വീൽ ബെയറിങ് വേണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ സൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ വണ്ടി വർക്ക്ഷോപ്പിൽ കാണിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ എന്താണെന്ന് കംപ്ലൈൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം ഇങ്ങനെയൊന്നും എമർജൻസിയിൽ ഒരിക്കലും ഓടിക്കാൻ പാടില്ല. കാരണം ഇതൊക്കെ ഭയങ്കര ഡേഞ്ചർ കണ്ടീഷനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഹബ്ബ് അഴിച്ചെടുക്കാം. ഹബ്ബ് എടുത്തിട്ട് ഇതിൻ്റെ ബെയറിങ് മാറ്റേണ്ടതായിരുന്നു. ഓക്കെ, അതിനുവേണ്ടി വീൽ അഴിക്കാം. ഹബ്ബ് നമുക്ക് ഊരി. ഇതിൻ്റെ വീല് അഴിച്ചെടുത്തിട്ടുണ്ട്. വീൽ അഴിച്ചെടുക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്, ഈ റോട്ടർ ഡിസ്കിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ റോട്ടർ ഡിസ്കിന് തേയ്മാനം സംഭവിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രേക്ക് പാഡ് പോയിട്ടില്ല. ഓക്കെ, ബ്രേക്ക് പാഡ് ഫുള്ളായിട്ട് ഉണ്ട്. ഏകദേശം പുതിയ ബ്രേക്ക് പാഡാണ്. അതുപോലെ തന്നെ ഇതും ഉള്ളിൽ കാണുന്നതും ഏകദേശം പുതിയ ബ്രേക്ക് പാഡ് തന്നെയാണ്. നമുക്ക് കണ്ടാൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഇത് ഒരയാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബ്രേക്ക് ബെയറിങ്ങിന് ഇത്ര ഇളക്കമാണ്. ഇത് കറക്കുമ്പോൾ തന്നെ മനസ്സിലാവും, എന്നുള്ള സൗണ്ടാണ്. ഇത് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നല്ല സൗണ്ടിലായിരിക്കും വണ്ടി പോകുന്നത്. ഉണ്ടോ, ഇത്രയും നല്ല സൗണ്ടാണ്. അപ്പോൾ ഇത് ഒരയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഇളക്കം സംഭവിക്കുമ്പോൾ ഇത് സ്റ്റേ ആയിട്ടിരിക്കും. കാലിപ്പർ സ്റ്റേ ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ ഡിസ്കിന് വളവ് തിരിക്കുന്ന സമയത്തും വണ്ടി ഓടുന്ന സമയത്തുമൊക്കെ വളവ് തിരിക്കുമ്പോൾ ഇങ്ങോട്ടാവും, അപ്പുറത്തോട്ട് ഓടിക്കുമ്പോൾ അങ്ങോട്ടാവും. ഡിസ്ക് അങ്ങോട്ട് ചരിഞ്ഞുകൊണ്ടേയിരിക്കും. ലോഡ് ഏത് സൈഡിലോട്ടാണോ വരുന്നത് അങ്ങനെ ചരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ലോഡ് വരുന്ന സമയത്ത് ഈ ഭാഗത്ത് ടച്ചാവും കാലിപ്പറിൻ്റെ. അത് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ ഒരഞ്ഞ് ഇത്രയും കട്ടായി പോയതാണ്. അപ്പോൾ അത്രയും വണ്ടി ഓടിച്ചു എന്നുള്ളതാണ് അതിൻ്റെ സാരം. അപ്പോൾ ഇത്രയും കട്ടായിട്ടും വണ്ടി ഓടിച്ചു, ഇത്രയും സൗണ്ടായിട്ടും വണ്ടി ഓടിച്ചു. ഇങ്ങനെ ഒന്ന് മുട്ടിയിട്ട് ആണ് ഈ ഡിസ്ക് ഒരയുന്നത്. ഈ ഡിസ്ക് ഒരയാനുള്ള കാരണം അതാണ്. അപ്പോൾ നമ്മൾ ഇനിയും കുറച്ചുകൂടെ ഒക്കെ ഓടിക്കുകയാണെങ്കിൽ വളരെ ഡേഞ്ചർ കണ്ടീഷൻ. ഇതിൽ വന്നിട്ട് ഉടക്കി നിൽക്കും, ബ്രേക്ക് പാഡ് വന്നിട്ട് ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഉടക്കി നിന്നിട്ട് വീല് പെട്ടെന്ന് സ്റ്റക്കായി പോകാനുള്ള അവസ്ഥകളൊക്കെ വരും. അങ്ങനെ ആക്സിഡൻറ്റ് കേസൊക്കെ വരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ ബെയറിങ്. അപ്പോൾ എന്തായാലും നമുക്ക് ബെയറിങ് അഴിച്ചെടുക്കാം. ബെയറിങ് അഴിച്ചെടുക്കാനായിട്ട് ഈ പിൻ അഴിച്ചെടുക്കുക. പിൻ അഴിച്ച് കഴിഞ്ഞിട്ട് ആക്സിലിനട്ട് യൂസ് ചെയ്യുക. കാലിപ്പറിൻ്റെ മുകളിലൊരു ബോൾട്ടുണ്ട്, അതുപോലെ തന്നെ താഴെയും ഒരു ബോൾട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബോൾട്ടിൻ്റെ 2 ബോൾട്ട് അഴിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻഡ് അഴിച്ചെടുത്തിട്ട് ഹബ്ബ് നെക്കിൾ ഉൾപ്പെടെ പുറത്തെടുക്കണം. ഓക്കെ, എന്തായാലും നമുക്കത് പുറത്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഹബ്ബ് ഉൾപ്പെടെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടാൽ ഫുള്ള് ബെയറിങ് എല്ലാം പൊട്ടി കിടക്കുകയാണ്. തിരിയുന്ന പോലെയില്ല, വീല് ഫുള്ള് പൊട്ടിക്കിടക്കുന്നത്. ബെയറിങ് ഈ ഒരു കണ്ടീഷനിലാണ് ഇളക്കം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്ര ഇളക്കമാണ് ഈ ബെയറിങ്ങിൽ വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ബെയറിങ് മാറേണ്ടതായിട്ടുണ്ട്. ബെയറിങ് മാറാനായിട്ട് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമുക്ക് ആദ്യം ഇതിൻ്റെ കോണ് ഊരിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് തട്ടി ഊരിയെടുത്തതിന് ശേഷം ഇതാണ് ഇതിൻ്റെ ലോക്ക് വരുന്നത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ലോക്ക് വരുന്നത്. ഈ ലോക്ക് നമുക്ക് ഊരിയെടുത്തിട്ട് ബെയറിങ് ഫുള്ളായിട്ട് താഴോട്ട്, അതായത് ഈ ബെയറിങ് നമുക്ക് ഈ ലോക്ക് ഊരിയെടുത്തു കഴിഞ്ഞാൽ ബെയറിങ്
ഫുള്ളായിട്ട് ഇങ്ങനെ പുറത്തോട്ട് ഊരി വരും. അവിടുന്ന് തട്ടിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് തട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഇത് ബാക്കിലോട്ട് ഊരി നമ്മൾ വീഡിയോ ഇറക്കുന്നത് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ ഹബ്ബ് ഊരിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഈ ലോക്ക് അഴിച്ചെടുക്കുക. ലോക്ക് അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഈ ബെയറിങ് അവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് തട്ടിക്കഴിഞ്ഞാൽ ഈ ബെയറിങ് ഇങ്ങനെ ഊരിപ്പോകും. അപ്പോൾ എന്തായാലും നമുക്ക് ബെയറിങ് ഊരിയെടുക്കാം. അപ്പോൾ ഈ കണ്ടീഷനിൽ ഒരിക്കലും വണ്ടി ഓടിക്കാതിരിക്കുക. ഇത് ഫുള്ള് ഷേക്കായി ബെയറിങ് കറക്റ്റ് വീല് ഊരിപ്പോകുന്ന കണ്ടീഷനിൽ നിൽക്കുക. അപ്പോൾ ഇത്രയും പ്ലേയിലാണ് വീല് കിടക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലേ ഒക്കെ വന്നു കഴിഞ്ഞാൽ ആക്സിൽ തള്ളിപ്പോകാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇത്രയും പ്ലേ സൈഡിലോട്ടും ഉണ്ട്, അതുപോലെ തന്നെ ഇങ്ങോട്ടും ഭയങ്കര പ്ലേ ആണ്. അപ്പോൾ ആക്സിൽ തള്ളിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്, വണ്ടി ആക്സിഡൻറ്റിലൊക്കെ പെടാനുള്ള ചാൻസ് ഉണ്ട്. ചെറിയൊരു സൗണ്ട് വന്നാൽ കൂടെ വർക്ക്ഷോപ്പിൽ കാണിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് കംപ്ലൈൻറ്റ് എന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ ഒരിക്കലും വണ്ടി ഓടിക്കാതിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ബെയറിങ് മാറി വെക്കാം. ബെയറിങ് ഊരിയെടുത്തിട്ടുണ്ട്. ഊരിയെടുത്തിട്ട് ഇങ്ങോട്ടാണ് ബെയറിങ് ഊരിയെടുക്കേണ്ടത്. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ബെയറിങ് ഊരുന്ന മെത്തേഡൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ അതെല്ലാം ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഫുള്ള് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഗ്രൂ എല്ലാം ക്ലീൻ ചെയ്ത് ശകലം ഗ്രീസും തേച്ചിട്ടുണ്ട്. ഇതിനുള്ളിലെ കോണും കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്, അതും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബെയറിങ് കയറ്റേണ്ടതായിട്ടുണ്ട്. ബെയറിങ് കയറ്റാനായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കുക. ഇത് ടൈറ്റ് ചെയ്യുക, അടിച്ചിറക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഒരിക്കലും അടിക്കരുത്. ഈ പോർഷനിൽ വേണം എന്തെങ്കിലും കൊണ്ട് വെച്ചിട്ട് അടിക്കാനായിട്ട്. കറക്റ്റായിട്ട് ടച്ച് ചെയ്യുന്നത് അല്ലെന്നുണ്ടെങ്കിൽ പഴയ കോണ് തന്നെ വെച്ചിട്ട് അടിച്ചിറക്കാവുന്നതാണ്. അടിച്ചിറക്കിയിട്ട് നമുക്ക് ഹബ്ബ് ഇതിനുള്ളിലായിട്ട് ഓപ്പോസിറ്റ് സൈഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റണം. ഇതിനുള്ളിൽ സർക്കിൾ ലോക്കും നമുക്ക് ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബെയറിങ് അടിച്ച് കയറ്റാം. ബെയറിങ് കയറ്റി വെച്ച് ഇതിൻ്റെ ലോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹബ്ബും കയറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇത് വണ്ടിയിൽ ഫിറ്റ് ചെയ്യണം. വണ്ടി ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ പ്ലേയും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ബെയറിങ് എല്ലാം കയറ്റി ഹബ്ബെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റോട്ടർ ഡിസ്കിൻ്റെ ആ പാട് അതുപോലെ ഉണ്ട്. കാരണം കസ്റ്റമർക്ക് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം കസ്റ്റമർ ബെയറിങ് മാത്രം മാറിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്ര ഇളക്കം ഉണ്ടായതുകൊണ്ട് ബെയറിങ് മാത്രം മാറിയാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ബെയറിങ് മാത്രമേ മാറിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതിന് ഷോക്കും കാര്യങ്ങളൊക്കെ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സസ്പെൻഷന് കുറേ പണിയുള്ള വണ്ടിയാണ്. പക്ഷേ ഇപ്പോൾ ബെയറിങ് മാത്രം മാറിയാൽ മതിയതുള്ളത് നമ്മൾ ബെയറിങ് മാത്രമേ മാറിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് പോളിഷൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഇളക്കം എങ്ങനെയുണ്ടെന്ന് ഒന്ന് ഷേക്ക് ചെയ്യും. ഓക്കെ, ഇപ്പോൾ ഇതിന് ഷേക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല വീലിന്. നേരത്തെ നമ്മൾ കണ്ടതാണ് ഭയങ്കര ഷേക്കായിരുന്നു വീലിന്. അപ്പോൾ ഇപ്പോൾ ഇളക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ നേരത്തെ നല്ല ഷേക്കാണ്. അതായത് അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഷേക്കായിട്ട് ബ്രേക്ക് സ്റ്റക്കായിട്ട് ഇരിക്കുന്ന അവസ്ഥയിൽ വരും ഓട്ടത്തിലൊക്കെ. അത് വളരെ ഡേഞ്ചറാണ്. അപ്പോൾ എന്തെങ്കിലും സൗണ്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ കാണിക്കുക. കാരണം അത് ആക്സിഡൻറ്റ് കേസിലേക്ക് പോവാതെ പെട്ടെന്ന്, കാരണം വീൽ ബെയറിംഗ് ഒക്കെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നല്ല കിലോമീറ്റർ നല്ല സ്പീഡിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഡേഞ്ചർ കണ്ടീഷൻ തന്നെയാണ് അത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇതിൻ്റെ ബെയറിങ് മാറിയിട്ടുണ്ട്. അപ്പോൾ ബെയറിങ്ങിൻ്റെ കണ്ടീഷനും എങ്ങനെയാണ് ഭയങ്കര പ്ലേ ആയിട്ടിരുന്നത്. ഇത് കട്ടറിൽ പോയി കഴിഞ്ഞാൽ കടകടാൻ സൗണ്ട് കേൾക്കും, ഹമ്പിറങ്ങുമ്പോൾ സൗണ്ട് കേൾക്കും. വീൽ ഓടിക്കുന്ന സമയത്ത്, അതായത് വളവ് തിരിയുന്ന സമയത്തൊക്കെ വല്ലാത്ത സൗണ്ട് കേൾക്കും, കലകലകലന്നൊക്കെയുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കും. അതുപോലെ തന്നെ നല്ലപോലെ ബ്രേക്ക് ഔട്ടുമ്പോൾ സൗണ്ട് കേൾക്കും. ഇതെല്ലാം വീൽ ബെയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സൗണ്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് വീൽ ബെയറിങ്ങിൻ്റെ പ്ലേയും അതെങ്ങനെയാണ് മാറുന്നതെന്ന് ഒക്കെയാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് ഹുണ്ടായുടെ സാൻഡ്രോ ആണ് വണ്ടി. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.